हरे कृष्णा हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा। श्री श्री राधा गोविंद ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഇന്ന് 15ാമത്തെ അധ്യായം സ്വാത്മചോദിതമായ ഭക്തിയുത സേവനം. അതാണ് നമ്മളെ അധ്യായം 15. ആത്മചോദിതമായ ഭക്തിയുത സേവനം. ആത്മചോദിതമായ എന്ന് വെച്ചാൽ എന്താണ്? സ്വന്തമായിട്ട് നമുക്ക് തോന്നുന്നത്. ആത്മചോദിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് അർത്ഥാക്കുന്നത്? സ്വന്തമായിട്ട് തോന്നുന്നത്. സ്വന്തമായിട്ട് നമ്മുടെ ഉള്ളിൽ നമുക്ക് സ്വയം തോന്നി നമ്മൾ ചെയ്യുന്നതാണ് ആത്മചോദിതം എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ ഉണ്ടല്ലേ? എന്നിട്ട് പോവാം. ഭക്തിയുത സേവനം പ്രധാനമായും എന്തിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്? രേഖാമാതാജി. ഭക്തന്റെ ആത്മാർത്ഥതയും സേവനത്തിനുള്ള ആഗ്രഹവും. ഭക്തന്റെ ആത്മാർത്ഥതയും സേവനത്തിനുള്ള ആഗ്രഹവും. മാനസികമായ അഭ്യൂഹങ്ങളും കൃത്രിമമായ തപശ്ചര്യകളും ഭക്തിക്ക് തടസ്സമാകുന്നത് എന്തുകൊണ്ട്? ലീലമാതാജി. അവ ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കുന്നു. രേഷ്ണമാതാജി. ശ്രീമദ് ഭാഗവതത്തിലെ കൃഷ്ണന്റെ വചനങ്ങൾ പ്രകാരം തീരുന്ന ഒരാൾക്ക് ജ്ഞാനവും ത്യാഗവും എങ്ങനെയാണ് ലഭിക്കുന്നത്? രേണുമാതാജി. ഭക്തിയുടെ ഫലമായി താനെ കൈവരുന്നു. തന്നെത്താനെ വരും. ശ്രീല രൂപഗോസ്വാമി നിർദ്ദേശിക്കുന്ന യുക്ത വൈരാഗ്യം എന്നാൽ എന്താണ്? സ്മിതമാതാജി. ബന്ധപ്പെട്ട എല്ലാ സ്വീകരിക്കുകയും ഭൗതിക ആസക്തി ഒഴിവാക്കുകയും ചെയ്യുക. അതായത് രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്നുകൂടെ ഒന്ന് പറയോ? മാനസികമായ അഭ്യൂഹങ്ങളും കൃത്രിമമായ തപശ്ചര്യകളും ഭക്തിക്ക് തടസ്സമാകുന്നത് എന്തുകൊണ്ട്? അവ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നൽകുന്നില്ല എന്നല്ലേ? തടസ്സമാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചത് അല്ലേ? ആരോഗ്യം നശിപ്പിക്കുന്നു, സമയം പാഴാക്കുന്നു, ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കുന്നു, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നൽകുന്നില്ല. അതായിരിക്കുമല്ലോ എന്റെ ആൻസർ. അല്ല മാതാജി, അത് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി ചിലപ്പോ കിട്ടിയേക്കാം, പക്ഷെ അത് ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു മിനിറ്റ്, ഞാനൊന്ന് പറഞ്ഞു. ഇത് എത്രാമത്തെയാണ്? 14 അല്ലേ? ഇത് ഇന്നലെ ഇട്ടതല്ലേ? ഇത് അല്ല, മിഞ്ഞാന്നാ? ഇന്നലെ എക്സാം അല്ലായിരുന്നു. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നൽകിയേക്കാം. ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കുന്നു. എല്ലാവരും അത് എഴുതിയിരിക്കുന്നേ? അവ ഹൃദയത്തെ കർക്കശമാക്കുന്നു. അടുത്തത് പറഞ്ഞു, അടുത്ത് വായിച്ചു. ഞാൻ അപ്പോഴേക്കും നോക്കട്ടെ ക്വസ്റ്റ്യൻ. ഞാൻ പറഞ്ഞില്ലേ വരില്ല. എത്രാമത്തെ ചോദ്യമായിരുന്നത്? രണ്ടാമത്തെ ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കുന്നു.
പ്രവർത്തികൾ ഹൃദയത്തെ കൂടുതൽ കഠിനമാക്കുന്നു. അത് പുരോഗതിക്ക് തടസ്സമുണ്ടാക്കുന്നു. മൂന്നാമത്തെ എന്താണ്? ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നൽകുന്നില്ല, അല്ലേ? അതിൽ നാലാമത്തെ ഓപ്ഷൻ അത് ഇവിടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? മാനസിക അഭ്യൂഹങ്ങളും കൃത്രിമമായ താപശ്ചര്യങ്ങളും ഭക്തിക്ക് തടസ്സമാകുന്നത് എന്തുകൊണ്ട്? അത് ഭക്തിക്ക് തടസ്സമാകുന്നത്, ഭക്തി ചെയ്യണമെങ്കിൽ നമ്മുടെ ഹൃദയം എങ്ങനെയായിരിക്കണം? ഹൃദയത്തെ കഠിനമാക്കുക, ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കുന്നു. ഇത്തരം പ്രവർത്തികൾ ഹൃദയത്തെ കഠിനമാക്കുന്നുവെന്നും അത് ഭക്തിയുടെ പുരോഗതിക്ക് തടസ്സമാണെന്നും പാഠഭാഗമുണ്ട്. അപ്പൊ ഹൃദയം കഠിനമായി കഴിഞ്ഞാൽ നമുക്ക് ഭക്തിക്ക് തടസ്സമാണത്. പക്ഷെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നമുക്ക് എന്താണ്? അത് ഭക്തിയിൽ നമുക്ക് അത് സഹായിക്കും. എന്താ പറയാ, ഭൗതിക മാലിന്യങ്ങൾക്ക് മോചനം നേടാനായിട്ട് ഭക്തിയിലൂടെ നമുക്ക് സാധിക്കും. അത് അല്ലേ? അത് അങ്ങനെ വരുന്നത്. കാരണം മാലിന്യങ്ങൾ, കാരണം ഇത് മാറ്റിയിട്ടല്ലല്ലോ നമ്മൾ ഭക്തിയിലേക്ക് വരുന്നത്. മനസ്സിലായോ? ഇപ്പൊ വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പൊ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നൽകുന്നില്ല എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ലല്ലോ. കാരണം നമുക്ക് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയിട്ടല്ലല്ലോ നമ്മൾ ഭക്തിയിലേക്ക് വരുന്നത്. നമ്മള് വന്ന് ചെയ്ത് നമുക്ക് മുക്തി, അതിൽ നിന്ന് മോചനം നേടല്ല ചെയ്യുന്നത്. അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത് ഭക്തിയില്. സ്മിത മനസ്സിലായപ്പോ ഏത് മുക്തിനെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാകാൻ സഹായിക്കും എന്നല്ല, മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നൽകിയേക്കും. അതായത് അത് നമുക്ക്, നമ്മളിപ്പോ ഭക്തിയിൽ വന്നു കഴിഞ്ഞപ്പോ നമ്മളിപ്പോ എല്ലാവരും മാലിന്യങ്ങളിൽ നിന്ന് മാറിയിട്ടാണ് നമ്മൾ ഭക്തിയിൽ വന്നിരിക്കുന്നത്, അല്ല ഭക്തി തുടങ്ങണത് അല്ലല്ലോ. പക്ഷെ ഇത് ചെയ്തു വരുമ്പോ നമുക്ക് എന്താണ്? അതിൽ നിന്ന് മോചനം നമുക്ക് കിട്ടും. പതുക്കെ നമുക്കത് വരും. പക്ഷെ ഹൃദയം നമ്മൾ എങ്ങനെയായിരിക്കണം? നമുക്കിതില് അതില്ലാണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ മനസ്സിലായോ മാതാജിക്ക്? സ്മിത മാതാജിക്ക് ക്ലിയർ ആയോ? കുറച്ച് കഴിയുമ്പോ റെഡിയാവും. അത് ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കുന്നു പ്രവൃത്തികളെ. കാരണം നമുക്ക് ഭക്തിയിൽ വേണ്ടത് ഹൃദയം കഠിനമാവാൻ പാടില്ല എന്നുള്ളത് നമ്മൾ പഠിക്കുന്നുണ്ട്, അല്ലെ? അത് കേട്ടത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞോ? നാലാമത്തത് രൂപസ്വാമി നിർദ്ദേശിക്കുന്ന യുക്ത വൈരാഗ്യം എന്നാൽ എന്താണ്? എല്ലാം സ്വീകരിക്കുക, ഭൗതികമായത് ഒഴിവാക്കുക. ഭക്തിയുടെ സേവനത്തിൽ തുടരുമ്പോഴും ഭൗതിക സുഖത്തോട് ആസക്തി തോന്നുന്ന ഒരാൾ എന്ത് ചെയ്യണമെന്നാണ് ആത്മീയാചാര്യൻ ഉപദേശിക്കുന്നത്? മിനിമാതാജി. ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ചിട്ടയായി ഭക്തി സേവനം തുടരുക. ഒരു ഉത്തമ ആത്മീയ ആചാര്യൻ താഴെ പറയുന്നവയിൽ ഏത് കാര്യത്തിലാണ് ജാഗ്രത പുലർത്തേണ്ടത്? ചിത്ര മാതാജി. മ്യൂട്ട മാതാജി. ആറാമത്തെ. അടുത്താക്ക് പോട്ടെ മാതാജി. ശ്രീലത മാതാജി. സുമംഗല മാതാജി. മ്യൂട്ട മാതാജി. ശിഷ്യ പരമ്പരയുടെ തത്വങ്ങൾ അവഗണിക്കണം. അതല്ലല്ലോ മാതാജി വരാ. ശിഷ്യരുടെ എണ്ണത്തിലോ സമ്പത്തിലോ അഹങ്കരിക്കരുത്. അതല്ലേ വരിക മാതാജി? ശിഷ്യരുടെ എണ്ണത്തില് അതിൽ അഹങ്കരിക്കാൻ പാടില്ല, സമ്പത്തിൽ അഹങ്കരിക്കാൻ പാടില്ല. ഭക്തന് സദ്ഗുണങ്ങൾക്കായി പ്രത്യേക പരിശീലനം ആവശ്യമില്ല എന്ന് പറയുന്നതിന്റെ കാരണം? രേഖ മാതാജി. ഭക്തിയിലൂടെ സദ്ഗുണങ്ങൾ വികാസം പ്രാപിക്കുന്നു. അടുത്തത്, നാരദ മുനിയുടെ ഉപദേശം സ്വീകരിച്ച നായാട്ടുകാരന്റെ ജീവിതത്തിൽ വന്ന മാറ്റം എന്താണ്? ലീല മാതാജി. ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ അയാൾക്ക് തയ്യാറായില്ല. 9 തരം ഭക്തി സേവനങ്ങളിൽ അർജുനൻ ഏത് വിഭാഗത്തിലുള്ള ഉദാഹരണമാണ്? രേണു മാതാജി. സഖ്യം. 9 വിധ ഭക്തി സേവനങ്ങളും ഒരുമിച്ച് പ്രാവർത്തികമാക്കിയത് ആരാണ്?
അംബരീഷ മഹാരാജാവ്. അംബരീഷ മഹാരാജാവ്. ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞു. ഇനി നമ്മള് അധ്യായം 15 സ്വാത്മചോദിതമായ ഭക്തിയുത സേവനം. हरे कृष्णा. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. ഇതില് ഇതിലൊരു തെറ്റുണ്ട് കേട്ടോ ബുക്കില്. അതായത് വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിലാണ് സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനത്തിന് ഉത്തമ ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കുന്നത്. അവർക്ക് കൃഷ്ണനുമായിട്ടുള്ള ഈ ബന്ധത്തിനെ രാഗാനുഗം എന്ന് പറയുന്നു. രാഗാനുഗം അല്ല അവിടെ വരേണ്ടത്, രാഗാത്മികാണ് അവിടെ വരേണ്ടത്. ഒരു മിനിറ്റ്. ഇവിടെ അങ്ങനെ തന്നെയല്ലേ വന്നിരിക്കുന്ന ബുക്കില്. രാഗാത്മികോ രാഗാനുഗോ. വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിലാണ് സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനത്തിന് ഉദാഹരണങ്ങൾ കാണുന്നത്. അപ്പൊ ഈ രാഗാത്മികവും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാല്, രാഗാത്മികം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ നിത്യസിദ്ധരായിട്ടുള്ള ഭക്തന്മാര്, അവരില് സ്വാഭാവികമായിട്ട് കാണപ്പെടുന്നതാണ് എന്ത് രാഗാത്മികം എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നന്ദഗോപര്, യശോദ, ഗോപികമാര്, ഇവരിലൊക്കെ സ്വാഭാവികമായിട്ട് കാണുന്നതാണ് എന്ത് രാഗാത്മിക എന്ന് പറയുന്നത്. അത് ഭഗവാനോട് നമുക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നത്, അതാണ് രാഗാത്മികം എന്ന് പറയുന്നത്. രാഗാനുഗം എന്ന് പറഞ്ഞാല് രാഗാത്മിക ഭക്തന്മാരുടെ ഭാവങ്ങളെ പിന്തുടർന്നുകൊണ്ട് ഒരു വ്യക്തി, ഒരു സാധകൻ ചെയ്യുക. അതായത് സാധകൻ എന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഇപ്പൊ സാധന ഭക്തിയിലൂടെ വന്നു വരുന്ന വ്യക്തിയാണല്ലോ സാധകൻ. അങ്ങനെ ചെയ്യുന്നതാണ് എന്ത് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ രാഗാനുഗ എന്ന് പറഞ്ഞാല് രാഗത്തെ അനുഭവിക്കുന്നത്. അപ്പൊ നിത്യരായിട്ട് ചെയ്യുന്നവരെ അനുഭവിക്കുന്നവരാണ് ആര് രാഗാനുഗ എന്ന് പറയുന്നത്. രാഗാത്മികം എന്ന് വെച്ചാല് സ്വാഭാവികമായിട്ട് ജന്മന ഉള്ളതാണ് എന്ത് രാഗാത്മികം. പക്ഷെ രാഗാനുഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടിട്ട് നമ്മൾ ചെയ്തു പോകുന്നതാണ് എന്ത് രാഗാനുഗം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിലാണ് സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനത്തിന് ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കുന്നത്. അവർക്ക് കൃഷ്ണനുമായുള്ള ഈ ബന്ധത്തിന് രാഗാനുഗം എന്ന് പറയും എന്ന് പറഞ്ഞത് തെറ്റല്ലേ? രാഗാനുഗവും രാഗാത്മികം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സ്വാഭാവികമായത്, മറ്റത് സ്വാഭാവികമായിട്ട് വരുന്നത്. ഒന്ന് നമുക്ക് സ്വാഭാവികമായിട്ടുള്ളതാണ്, ഒന്ന് നമുക്ക് ജന്മന ഉള്ളതാണ്. ഒരെണ്ണം ജന്മന ഉള്ളത്. മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പിന്തുടർന്നുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ് എന്ത് രണ്ടാമത്തത് രാഗാത്മികം. സ്വാഭാവികമായിട്ടുള്ളത് അതിനെ ഇമിറ്റേറ്റ് ചെയ്യാന്ന് പറയില്ല നമ്മള്, അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്തിട്ട് നമുക്ക് ഉണ്ടാകുന്നതാണ് രാഗാനുഗം. രാഗാനുഗം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞ സെന്റൻസിൽ അവിടെ രാഗാനുഗാണ് വരേണ്ടത് രാഗാത്മികാണ് വരേണ്ടത്? അവിടെ രാഗാത്മിക. അപ്പൊ അവിടെ ആ എഴുതിയിരിക്കുന്ന തെറ്റാണ്, രാഗാത്മിക കേട്ടോ. അത് ബുക്കില് ഉള്ളത് അവിടെ രാഗാത്മികാണ് വേണ്ട. രാഗാനുഗം എന്നുള്ളതൊക്കെ രാഗാത്മിക ആക്കണം നമ്മള്. ഇവിടെ പിന്നെ വന്നിട്ടുണ്ട്, ആ പാരഗ്രാഫിൽ തന്നെ ലാസ്റ്റും വന്നിട്ടുണ്ട്
എന്താണ് പറഞ്ഞ കൃഷ്ണന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന നിലയിലേക്ക് അവർ ഉയർത്തപ്പെട്ടു കഴിഞ്ഞു. അവരുടെ പരാപേക്ഷ കൂടാതെയുള്ള ഈ മനോഭാവത്തെയാണ് രാഗാനുഗമല്ല രാഗാത്മികം എന്ന് പറയുന്നത്. രാഗാത്മികം എന്ന് പറയുന്നത് പരാപേക്ഷ കൂടാതെയുള്ള മനോഭാവമാണ് രാഗാത്മികം. മനസ്സിലായില്ലേ രാഗാത്മികവും രാഗാത്മികവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്? അതിന് ഉദാഹരണം ഉണ്ടോ മാതാജി? രാഗാനുഗ ഭക്തി. രാഗാനുഗത്തിന് നമ്മളെ പോലുള്ളവരൊക്കെ രാഗാനുഗത്തിൽ വരും. നമ്മളെ പോലുള്ള മീൻസ് ഇത്തിരി കൂടി, അതായത് സാധനാ ഭക്തിയിലൂടെ മുന്നോട്ട് വന്നിട്ട് ഇവരെ അനുകരിക്കുന്നവര്, ഇപ്പൊ വൃന്ദാവനത്തിലുള്ളവരെ അല്ലെങ്കിൽ യശോദ മാതാവിനൊക്കെ അനുകരിക്കുന്നവരുണ്ടാവില്ലേ, അവരൊക്കെ രാഗാനുഗ ഭക്തിയിൽ വരും. രാഗാത്മിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വമേധയ ഉണ്ടാകുന്നവരല്ലേ, സ്വമേധയ വരുന്നവരാണ് വരുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവര് നിത്യരായിട്ടുള്ള ശരിക്കുള്ള ഭക്തന്മാരെ മാതൃകയാക്കി പോകുന്നവരാണ് ഈ രാഗാനുഗ ഭക്തന്മാര്. ഈ രാഗാനുഗ ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ളവർക്ക് പറ്റാവുന്നതിന്റെ മാക്സിമം ആണത്. മറ്റേതൊക്കെ സ്വമേധയ ഉണ്ടാവണല്ലേ. അപ്പൊ നമ്മള് രാഗാത്മികൾക്ക് എത്തുണ്ടാവില്ല, നമ്മൾ എവിടെ എത്തുണ്ടാവുക? രാഗാനുഗൽക്കായിരിക്കും. അതായത് സാധനാ ഭക്തിയിലൂടെ ചെയ്ത് നമുക്കിപ്പോ ഈ വൃന്ദാവനവാസികള് രാഗാത്മക ഭക്തിയിലുള്ളവരെ പാത പിന്തുടർന്നാൽ നമ്മൾ എവിടെ വരെ എത്തുള്ളൂ? ഈ രാഗാനുഗം വരെ നമ്മൾ എത്തുണ്ടാവുള്ളൂ. അപ്പൊ അത് വ്യത്യാസം മനസ്സിലായില്ലേ? നമുക്ക് ക്ലാസ് എടുക്കാലോ, കുഴപ്പമില്ലല്ലോ, ക്ലിയർ ആയില്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനം. വൃന്ദാവനവാസികൾ കൃഷ്ണനുമായി ബന്ധപ്പെട്ട് സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനത്തിന് രാഗാനുഗം എന്ന് വിളിക്കുന്നു. രാഗാനുഗല്ല, രാഗാത്മികം എന്ന് വിളിക്കുന്നു. അപ്പൊ വൃന്ദാവനവാസികൾ കൃഷ്ണനുമായി ബന്ധപ്പെട്ട സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനത്തിനാണ് രാഗാത്മികം എന്ന് വിളിക്കുന്നത്. ഉദാഹരണത്തിന് കൃഷ്ണനുമൊത്ത് കളിയാടാൻ ഈ ഇടയ കുട്ടികൾ നിയാമക തത്വങ്ങളുടെ എല്ലാ പരീക്ഷകളും പൂർവ്വജന്മത്തിൽ ഇവർ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഫലമായി കൃഷ്ണന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന നിലയിലേക്ക് അവർ ഉയർത്തപ്പെട്ടു കഴിഞ്ഞു. അവരുടെ പരാപേക്ഷ കൂടാതെയുള്ള ഈ മനോഭാവത്തെയാണ് രാഗാത്മികം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ രാഗാത്മികം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവരൊക്കെ പൂർവ്വജന്മത്തിൽ തന്നെ ഈ 64 നിയാമക തത്വങ്ങളുടെ എല്ലാ പരീക്ഷകളും പാസ്സായിട്ടുള്ളവരാണ്. അങ്ങനെ ഭഗവാന്റെ സുഹൃത്തുക്കളായിട്ട് ആ നിലയിലേക്ക് ഉയർന്നു വന്നവരാണ് ഇവരെല്ലാം. അവരുടെ പരാപേക്ഷ കൂടാതെയുള്ള മനോഭാവത്തെയാണ് രാഗാത്മികം എന്ന് പറയുന്നത്. രൂപഗോസ്വാമി പറയുന്നത്, സ്നേഹത്തിന് വേണ്ടിയുള്ള തീവ്രമായ അഭിവാഞ്ചയോടെ എന്തിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണമായ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോഴുള്ള ആത്മപ്രചോദിതമായ ആകർഷണമായിട്ടാണ് രാഗാത്മിക ഭക്തിയെ നിർവചിക്കുന്നത്. അപ്പൊ സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള അഭിവാഞ്ചയോടെ ആഗ്രഹത്തോടു കൂടി എന്തിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണമായ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോഴുള്ള ആത്മപ്രചോദിതമായിട്ടുള്ള നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെത്താനെ തോന്നുന്നതാണ്. ആ പ്രചോദിതമായിട്ടുള്ള ആകർഷണമായിട്ടാണ് പറയുന്നത് ഈ രാഗാത്മിക ഭക്തിയെ നിർവചിക്കുന്നത്. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:149 വൃന്ദാവനവാസികൾ സഹജമായ ഭക്തിയുടെ സേവനത്താൽ കൃഷ്ണനോട് ബന്ധിതരാണ്. അപ്പൊ ഇവിടെ വൃന്ദാവനവാസികൾ എന്താണ്? സഹജമായിട്ടുള്ള ഭക്തി സേവനത്താല് കൃഷ്ണനോട് ബന്ധിതരാണ് അവർ. രാഗാത്മിക ഭക്തി എന്ന് വിളിക്കുന്ന അത്തരം നൈസർഗിക ഭക്തിയുടെ സേവനത്തോട് മറ്റൊന്നിനെയും താരതമ്യപ്പെടുത്താനില്ല. ഇവിടെ പറയുന്നുണ്ട് രാഗാത്മികം. അപ്പൊ രാഗാത്മിക ഭക്തി എന്ന് വിളിക്കുന്ന ഇത് നൈസർഗികമാണ്, സ്വാഭാവികമായിട്ടും നമ്മളിൽ ഉണ്ടാകുന്നതാണ്. ആ ഭക്തിയോട് മറ്റൊന്നിനെയും താരതമ്യപ്പെടുത്താനാവില്ല. ഒരു ഭക്തൻ വൃന്ദാവനത്തിലെ ഭക്തന്മാരുടെ കാലടികൾ പിന്തുടരുമ്പോൾ ആ ഭക്തിയെ എന്ത് പറയും? വൃന്ദാവനത്തിലെ ഭക്തന്മാരുടെ കാലടികൾ പിന്തുടരുമ്പോൾ ആ ഭക്തിയെ നമ്മൾ എന്ത് പറയും? രാഗാനുഗ ഭക്തി എന്ന് പറയും. അപ്പൊ അതിനെയാണ് നമ്മള് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. രാഗാത്മിക ഭക്തിയിലുള്ളവരുടെ പാത പിന്തുടരുന്നത്. ചൈതന്യ
ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:153 ഭാവാർത്ഥം. ഭഗവാന്റെ നിത്യപാർഷദൻ അനുഷ്ഠിക്കുന്ന സേവനത്താൽ ഒരു ഉന്നത ഭക്തൻ ആകർഷിക്കപ്പെടുന്നു. ഈ ആസക്തിയെ നൈസർഗികമായ രതി എന്ന് വിളിക്കുന്നു. സാങ്കേതികമായി ഇതിനെ സ്വരൂപ ഉപലബ്ധി എന്നാണ് വിളിക്കുന്നത്. ഈ തലം ആരംഭത്തിൽ തന്നെ നേടാൻ കഴിയില്ല. ആരംഭത്തിൽ കർശനമായും ശാസ്ത്രങ്ങളും ആധ്യാത്മിക ഗുരുവും മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥാപിത തത്വങ്ങൾക്കനുസരിച്ച് സേവനം അനുഷ്ഠിക്കണം. വൈദി ഭക്തി പ്രക്രിയയിലൂടെ തുടർച്ചയായി സേവനം ചെയ്യുന്നതിലൂടെ ഒരുവന്റെ സ്വാഭാവികമായ പ്രേമ പ്രവണത ക്രമാനുഗതമായി ഉണരും. അതിനെ നൈസർഗികമായ ആകർഷണം അഥവാ നൈസർഗികമായ ആകർഷണം അഥവാ രാഗാത്മികം എന്ന് പറയും. അപ്പൊ അതായത് ഇവിടെ എന്താ പറഞ്ഞത്, ഭഗവാന്റെ നിത്യപാർഷദന്മാര് അനുഷ്ഠിക്കുന്ന സേവനത്തില് ഒരു ഉന്നത ഭക്തൻ എന്ത് ചെയ്യും, ആകർഷിക്കും. ഏതൊരു ഭക്തന്മാര് മറ്റുള്ള ഭക്തന്മാര് ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് അതിൽ സ്വാഭാവികമായിട്ടും ആകർഷണം ഉണ്ടാവും. ഈ ആസക്തിയെ നമുക്ക് എന്ത് പറയാം, നൈസർഗികമായിട്ടുള്ള രതി, സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ആകർഷണമായിട്ട് അതിനെ വിളിക്കാം. സാങ്കേതികമായി ഇതിനെ സ്വരൂപ ഉപലബ്ധി എന്നാണ് വിളിക്കുന്നത്. സാങ്കേതികമായിട്ട് പറയുന്നത് എന്താണ്, സ്വരൂപ ഉപലബ്ധി എന്നാണ് ഇതിനെ പറയുന്നത്. ഈ തലം നമുക്ക് ആരംഭത്തിൽ നമുക്ക് ഉണ്ടാവില്ല. എപ്പോഴാണ് ഉണ്ടാവുന്നത്, കർശനമായിട്ട് നമ്മൾ ആരംഭത്തിൽ നമ്മൾ എന്താണ്, ശാസ്ത്രങ്ങൾ പ്രകാരം ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം കർശനമായിട്ട് നമ്മൾ എന്താണ് ആ തത്വങ്ങളെല്ലാം അനുഷ്ഠിച്ചു പോകാം. അങ്ങനെ വൈദിക ഭക്തിയിലൂടെ പ്രക്രിയ തുടർന്നുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ട് പോകുകയാണെങ്കിൽ ഒരുവന്റെ സ്വാഭാവികമായ പ്രേമ പ്രവണത ക്രമാനുഗതമായിട്ട് ഉണർന്നു വരും. അപ്പൊ നമ്മൾ ഇത് ഇങ്ങനെ സാധനാ ഭക്തി നമ്മൾ ഇങ്ങനെ ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ഉള്ളിലായ പ്രേമ പ്രവണത ക്രമാനുഗതമായിട്ട് ഉണർന്നു വരും. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, നൈസർഗികമായ ആകർഷണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ രാഗാത്മിക ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ നൈസർഗികമായിട്ട് തന്നെത്താനെ നമുക്ക് ഉണ്ടാകുന്നതാണ് എന്ത്, ഇത്തരത്തിലുള്ള ആകർഷണം. അതിനെയാണ് എന്ത് പറയുന്നത്, രാഗ ആത്മിക ഭക്തി എന്ന് പറയുന്നത്. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:154 രാഗാത്മക ഭക്തിയുടെ സേവനം വ്രജവാസികളാൽ സുവ്യക്തമായി പ്രദർശിപ്പിക്കപ്പെട്ടു. അവരുടെ ഭക്തിയുടെ സേവനവുമായി യോജിക്കുന്ന രാഗാത്മകമായ ഭക്തിയുടെ സേവനത്തെ രാഗാനുക ഭക്തി എന്ന് വിളിക്കുന്നു. അപ്പൊ അവരുടെ ഭക്തിയുടെ സേവനമായിട്ട് യോജിപ്പിക്കുന്ന രാഗാത്മകമായ ഭക്തിയുടെ സേവനത്തെ രാഗാനുക ഭക്തി എന്ന് വിളിക്കുന്നു. അപ്പൊ രാഗാത്മിക ഭക്തിയുടെ സേവനം ആരാലാണ് ചെയ്യപ്പെടുന്നത്, വ്രജവാസികളാൽ വ്യക്തമായി പ്രദർശിക്കപ്പെട്ടതാണ് രാഗാത്മിക ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഇതെവിടെയാണ് കണ്ടോ ബുക്കില്? കാണാനില്ല മതത്തിൽ എവിടെയാണ്? ഇത് കാണുന്നില്ലല്ലോ, ഞാനെന്താ വിചാരിച്ചു. കാണാനില്ല മതജീവിതം. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:156-157 ഈ രാഗാനുക ഭക്തി രണ്ട് രീതിയിൽ നിർവഹിക്കാം. 22:154 ചൈതന്യം ചരിതാമൃതം മധ്യലീല രാഗാത്മക ഭക്തിയുടെ സേവനം വ്രജവാസികളാൽ സുവ്യക്തമായി പ്രദർശിപ്പിക്കപ്പെട്ടു. അവരുടെ ഭക്തിയുടെ സേവനമായി യോജിക്കുന്ന രാഗാത്മക ഭക്തിയുടെ സേവനത്തെ രാഗാനുക ഭക്തി എന്ന് വിളിക്കുന്നു. 22:154 ഒന്ന് ലാസ്റ്റ് നോക്കാൻ ഓർമ്മയുണ്ടാവണം കേട്ടോ. 22:154 നമുക്ക് നോക്കാം. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:156-157 ഈ രാഗാനുക ഭക്തി രണ്ട് രീതികളിൽ നിർവഹിക്കാം, ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും. ആത്മസാക്ഷാത്കാരം കൈവരിക്കുമ്പോൾ ഉന്നത ഭക്തൻ ബാഹ്യമായി സാധാരണ ഭക്തനെ പോലെ ഇരിക്കുകയും ശാസ്ത്രാനുശാസനങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നു, പ്രത്യേകിച്ചും ശ്രവണ കീർത്തനങ്ങൾ. പക്ഷെ മനസ്സിൽ തന്റെ മൗലികവും സാക്ഷാത്കൃതവുമായ തലത്തിൽ അയാൾ വൃന്ദാവന കൃഷ്ണനെ പ്രത്യേക ഭാവത്തിൽ സേവിക്കുന്നു. അയാൾ ദിവസം 24 മണിക്കൂർ രാത്രിയും പകലും കൃഷ്ണനെ സേവിക്കും.
ഉടനെ പറഞ്ഞത് രണ്ട് തരത്തില് രാഗാനുക ഭക്തി രണ്ട് തരത്തില്. ഒന്ന് ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും. ആത്മസാക്ഷാത്കാരം കൈവരിക്കുമ്പോ ഉന്നത ഭക്തൻ ബാഹ്യമായിട്ട് എങ്ങനെയാണ് സാധക ഭക്തനെ പോലെ ഇരിക്കുകയും ശാസ്ത്രശാസനങ്ങൾ നിർവഹിക്കുകയും ചെയ്യും. അപ്പൊ പുറമേക്ക് നമ്മൾ എങ്ങനെ തന്നെ ആയിരിക്കും? സാധന ഭക്തനെ പോലെ ആയിരിക്കും നമ്മൾ. നോർമലി നമ്മള് എന്ത് ചെയ്യും? സാധക ഭക്തനെ പോലെ ശാസ്ത്ര അനുശാസനങ്ങളൊക്കെ നിർവഹിക്കുന്നു, ശ്രവണ കീർത്തനങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പക്ഷെ മനസ്സിൽ എങ്ങനെയായിരിക്കും? മൗലിക സാക്ഷാത്കൃതമായ തലത്തിൽ തന്റെ മൗലിക രൂപത്തെ കുറിച്ച്, മൗലികമായ ഭാവത്തെ കുറിച്ച് ആ വ്യക്തി അറിഞ്ഞിട്ടുണ്ടാകും. ഭഗവാൻ വൃന്ദാവന കൃഷ്ണനെ പ്രത്യേക ഭാവത്തിൽ സേവിക്കായിരിക്കും. പക്ഷെ പുറമേക്ക് എങ്ങനെയായിരിക്കും? ഒരു സാധനാ ഭക്തനെ പോലെ ശ്രവണ കീർത്തനമൊക്കെ ചെയ്ത് ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകും. പക്ഷെ ഉള്ളുകൊണ്ട് തന്റെ ഭാവം, ഏത് ഭാവത്തിലാണ് താനെന്നും ഭഗവാനെ സേവനം ചെയ്യുന്നതെന്നും ആ വ്യക്തി അറിഞ്ഞിരിക്കും. 24 മണിക്കൂർ രാത്രിയും പകലും ഒക്കെ ഭഗവാന് സേവയ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. നാരദ മുനി യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നത് ഭാഗവതം 7-ാം സ്കന്ധം 1-ാം അധ്യായം 30-ാം ശ്ലോകത്തിൽ പറയുന്നത്, രാജൻ ആദ്യം ഐന്ദ്രിയ സുഖഭോഗ കാംക്ഷ, ഭഗവാനോടുള്ള അസൂയ, ഭഗവാനിലുള്ള ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അഭിലാഷം എന്നീ കാരണങ്ങളാൽ ഭഗവാനിൽ ആകൃഷ്ടരാകുന്ന ഭക്തർ അനേകമുണ്ട്. ഇപ്പം ഇന്ദ്രിയമായ സുഖങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട്, ഭഗവാനോടുള്ള അസൂയ, ഭഗവാനിലുള്ള ഭയം, ഭഗവാനുമായി ബന്ധപ്പെടാനുള്ള അഭിലാഷം, ഈ കാരണങ്ങൾ കൊണ്ട് ഭഗവാനിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരുണ്ട്. 4 തരത്തിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത് ഭക്തന്മാരെ. ഒന്ന് ഗോപികമാര്. സ്വാത്മചോദിതമായ പ്രേമമാണ് ആർക്കുള്ളത്? ഗോപികമാർക്കുള്ളത്. കംസൻ ഭയം കൊണ്ട്, ശിശുപാലൻ അസൂയ കൊണ്ട്, യദുവിന്റെ അവകാശികൾ അനന്തരഗാമികള് ബന്ധുത്വത്തില്. അങ്ങനെ 4 തരത്തിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. ഗോപികമാർക്ക് കൃഷ്ണന്റെ നേരെയുണ്ടായ ആകർഷണം, യദുക്കൾക്ക് അദ്ദേഹത്തിനോടുണ്ടായിരുന്ന സ്നേഹം സ്വാത്മചോദിതമാണ്. അപ്പൊ യദുക്കൾക്ക് ഉണ്ടായിരുന്നതും ഗോപികമാർക്ക് ഉണ്ടായിരുന്നത് എങ്ങനെയാണ്? സ്വാത്മചോദിതമായിട്ടുള്ള സ്നേഹമാണ് ഉണ്ടായിരുന്നത്. സ്വന്തം ആത്മാവിൽ നിന്ന് ഉയർന്നതാണ്. അല്ലെങ്കിൽ എന്താണ്? ഇത് രാഗാത്മികമാണ്. എന്നാൽ ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ കംസനും ശിശുപാലനും എങ്ങനെയാണ്? അസൂയ മൂലം ശിശുപാലനും തോന്നിയ ആകർഷണം ഭക്തിയുടെ സേവനമായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. ഒന്ന് ഭയം കൊണ്ടും ഒന്ന് അസൂയ കൊണ്ടും. കാരണം ഇവരുടെ രണ്ടുപേരുടെ മനോഭാവം എങ്ങനെയല്ല? ഇതിന് അനുകൂലമായിട്ടുള്ളതല്ല. കംസനും ഗോപികമാർക്കും അപ്പൊ എങ്ങനെ ഒരേ ലക്ഷ്യം പ്രാപിക്കാൻ സാധിക്കും എന്നാണ് അടുത്ത ചോദ്യം നമുക്ക് വരുന്നത്. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ബ്രഹ്മവും പരമാത്മാവും ഭഗവാനും ഒന്ന് തന്നെയാണെങ്കിലും കംസനെയും ശിശുപാലനെയും പോലുള്ള ഭക്തന്മാർക്ക് പരമാത്മാവിനെയോ ഭഗവാനെയോ സാക്ഷാത്കരിക്കാനാവില്ല. ബ്രഹ്മദീപ്തി വരെയേ അവർക്ക് പ്രാപിക്കാനാകൂ. അതാണ് ഈ വ്യതിരേകം. അപ്പോ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ ഇത് മൂന്നും ഒന്ന് തന്നെയാണെങ്കിലും ഓരോരുത്തരുടെയും തോതനുസരിച്ചാണ് അവർക്ക് പ്രാപിക്കാൻ സാധിക്കുന്നത്. അപ്പോ കംസനും ഇതേപോലെ തന്നെ ശിശുപാലനും പോലുള്ളവരും ഭക്തന്മാരും ഈ 2 കൂട്ടർക്കും ഒരേപോലെ അല്ല സാക്ഷാത്കാരം നേടുന്നത്. കംസനും ശിശുപാലനും എവിടേക്കാണ്? ബ്രഹ്മത്തിലാണ് ലയിക്കുന്നത്. ഭക്തന്മാര് ഭഗവാന്റെ അടുത്തേക്കും. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. സൂര്യപ്രകാശത്തിൽ കഴിയുക എന്നാൽ സൂര്യമണ്ഡലത്തിൽ എത്തി എന്ന അർത്ഥമില്ല. സൂര്യമണ്ഡലത്തിലെ ചൂടും സൂര്യപ്രകാശത്തിന്റെ ചൂടും വ്യത്യസ്തമാണ്. കംസനും ശിശുപാലനും പരമസത്യം പ്രാപിച്ചു, പക്ഷെ അവർക്ക് ഗോലോക വൃന്ദാവന ധാമത്തിൽ പ്രവേശനം ലഭിച്ചില്ല. അപ്പൊ അവര് എങ്ങനെയാണ്? ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ ലയിച്ചു എന്നതിന്റെ അർത്ഥം എന്തല്ല? അവർക്ക് ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശനം ലഭിച്ചു എന്നല്ല, അത് അവർക്ക് സാധിക്കുന്നില്ല. ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു, ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തി നേടിയവരും ഭഗവാനാൽ ഹനിക്കപ്പെട്ട അസുരന്മാരും ജീവിതത്തിന്റെ ബ്രഹ്മസങ്കല്പത്തിൽ ലയിക്കുകയും ബ്രഹ്മജ്യോതിയുടെ ആത്മീയാകാശത്തിൽ കഴിയുകയും ചെയ്യും. അപ്പൊ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാനാൽ ഹനിക്കപ്പെട്ട അസുരന്മാര് ഇവരൊക്കെ ആ ബ്രഹ്മസങ്കല്പത്തിൽ ലയിച്ച് ആ ബ്രഹ്മജ്യോതിയുടെ ആത്മീയ ആകാശത്തില് കഴിയുകയും ചെയ്യും. ശ്രീമദ് ഭാഗവതം 10-ാം സ്കന്ധം 87-ാം അധ്യായം 23-ാം ശ്ലോകത്തില് വേദമൂർത്തികളുടെ പറയുന്നത് എന്താണ്? ഭഗവാനെ യോഗികൾ അങ്ങയുടെ സ്ഥാനിക സ്വരൂപത്തെ ധ്യാനിക്കുന്നു, അങ്ങയെ നിർവ്യക്തിക ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിച്ച് ആത്മീയ പൂർണ്ണത കൈവരിക്കുന്നു. അങ്ങനെ അങ്ങയെ എതിർക്കുന്നവർ, അങ്ങയെ ശത്രുവായി കണക്കാക്കുന്നവർ ധ്യാനം കൂടാതെ തന്നെ
അതേ പരിപൂർണത നേടുന്നു. കാമാതുരരും അങ്ങയുടെ നാഗസദൃശ്യമായ കരങ്ങളാൽ ആശ്ലിഷ്ടരും ആയ ഗോപികമാർക്കും ഇതേ പൂർണ്ണതയാണ് ലഭിക്കുന്നത്. വിജ്ഞാനത്തിന്റെ വിവിധ ഘടകങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാരായ ഞങ്ങളാകട്ടെ ഗോപികളുടെ കാലടികൾ പിന്തുടരുന്നു. അങ്ങനെ അവർക്ക് ലഭിക്കുന്ന പൂർണ്ണത ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഭഗവാനോട് വേദമൂർത്തികൾ പ്രാർത്ഥിക്കുന്നതാണ്, യോഗികള് അങ്ങയുടെ സ്ഥാനിക രൂപത്തെ ആരാധിക്കുക. യോഗികൾ ഏതാണ്? പരമാത്മ രൂപത്തെയാണ് അവര് ധ്യാനിക്കുന്നത്. അപ്പൊ നിർവ്യക്തികവാദികളാണെങ്കിലോ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിച്ച് പരിപൂർണത നേടാൻ ശ്രമിക്കുന്നു, ആത്മീയ പൂർണ്ണത നേടാൻ ശ്രമിക്കുന്നു. ഭഗവാൻ എതിർക്കുന്ന ശത്രുക്കള്, ഭഗവാന്റെ ശത്രുവായിട്ട് കണക്കാക്കുന്നവര് ഈ ധ്യാനം കൂടാതെ അവർക്ക് എന്ത് സാധിക്കാണ്? ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാനായിട്ടും പൂർണ്ണത നേടാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ കാമാതുരരായിട്ടുള്ളവർക്കും പിന്നെ നാഗസദൃശ്യമായ കരങ്ങളാൽ ആശ്ലിഷ്ടരുമായിട്ടുള്ള ഗോപികമാർക്കും ഇതേ പൂർണ്ണതയാണ് ലഭിക്കുന്നത്. പിന്നെ എന്താ പറഞ്ഞ, വേദജ്ഞാനത്തിന്റെ വിവിധ ഘടകങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാരായ ഞങ്ങളാകട്ടെ എന്താണ് ചെയ്യുന്നത്? വേദമൂർത്തികളുടെ പ്രാർത്ഥനയാണ്. അവരെന്താ ചെയ്യുന്നത്? ഗോപികളുടെ കാലടിപ്പാടുകൾ പിന്തുടരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ അവർക്ക് ലഭിക്കുന്ന പൂർണ്ണത ഇവർക്കും ലഭിക്കും, ഞങ്ങൾക്കും ലഭിക്കുമെന്നാണ് മൂർത്തികള് പ്രാർത്ഥിക്കുന്നത്. ഇനി അടുത്തത് രാഗാത്മിക ഭക്തി, ഭോഗപരമായ ആകർഷണം, കാമരൂപം. പിന്നെ രണ്ടാമത്തത് ബന്ധുത്വം, സംബന്ധ രൂപം. വൃഷ്ണികളും യശോദാമാതാവാണ് ഇതിൽ വരുന്ന ബന്ധുത്വത്തിൽ വരുന്നത്. ഭോഗപരമായ ആകർഷണം എന്ന് പറയുന്നത് കാമവുമായിട്ട് താരതമ്യം ചെയ്യാം. കാമവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കാമവും പ്രേമവും അറിയാവോ? കാമം എന്ന് വെച്ചാൽ എന്താണ്? ഹരേ കൃഷ്ണ. ആസക്തിയാണ്, അമിതമായ ആസക്തിയാണ്. പ്രേമോ? അമിതമായ സ്നേഹം. അമിതമായ കാമം എന്ന് വെച്ചാല് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെല്ലാം എന്താണ്? കാമമാണ്. നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതെല്ലാം കാമം. നമ്മളെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതൊക്കെ കാമം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ, ഭഗവാന്റെ ആഗ്രഹങ്ങൾ നടത്തുന്നത് എന്താണ്? പ്രേമം. ഭഗവാനോട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്ത് പറയാം? പ്രേമം എന്ന് പറയാം. നമ്മളെ മാത്രം ലക്ഷ്യമാണെങ്കിൽ അതെന്താണ്? കാമമാണ്. അതാണ് കാമവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് ചെയ്യുന്നത് കാമം, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ചെയ്താൽ അത് പ്രേമം. മനസ്സിലായോ? കാമവുമായിട്ട് താരതമ്യം ചെയ്യുന്നത്. ഗോപികമാരുടെ കാമാതുരത്വം എന്തുകൊണ്ട് ലൈംഗിക വീഴ്ച എന്നല്ല അർത്ഥമാക്കുന്നത്, കൃഷ്ണനുമായുള്ള ബന്ധത്തിന്റെ സവിശേഷ ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ കൃഷ്ണനുമായിട്ടുള്ള ആ ബന്ധത്തിന്റെ സവിശേഷ ഭാവത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. പൂർണ്ണതയുടെ ഘട്ടത്തിൽ എല്ലാ ഭക്തർക്കും ഭഗവാന്റെ നേരെ ഒരു തരം അനൈച്ഛിക ആകർഷണം ഉണ്ടാകും. ഈ ആകർഷണത്തെ ചിലപ്പോൾ കാമാതുരത്വം എന്ന് വിളിക്കാറുണ്ട്. ഒരു സവിശേഷമായ രീതിയിൽ ഭഗവാനെ സേവിക്കാനുള്ള അദമ്യമായ അഭിലാഷമാണ് ഇവിടത്തെ കാമം. അപ്പൊ ഭഗവാനെ സേവിക്കാനുള്ള അദമ്യമായ അഭിലാഷം, അതാണ് ഇവിടെ എന്ത് പറയണത്? കാമം എന്ന് പറയുന്നത്. സവിശേഷമായ രീതിയിൽ ചെയ്യുക. കൃഷ്ണനോട് ഗോപികമാരോടുള്ള പ്രേമം അതീന്ദ്രിയവും ഉന്നതവുമാണ്. അതിന്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടി നാം അതിനെ കാമാഭിലാഷം എന്ന് പറയുന്നേ ഉള്ളൂ. അപ്പോൾ കാമാഭിലാഷം എന്ന് പറയാൻ കാരണം അതിന് ഭഗവാനോടുള്ള ആ ഒരു സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അത് പറയുന്നത് മാത്രം. നമ്മുടെ കാമത്തിൽ എന്താണ് വ്യത്യാസം? ചൈതന്യ ചരിതാമൃതം ആദിലീല 4:165 ഒരാളെ വ്യക്തിപരമായ ഇന്ദ്രിയ സംതൃപ്തിക്കാണ് എന്ത്? കാമാഭിലാഷം. അപ്പൊ നമ്മൾ പറഞ്ഞത് വ്യക്തിപരമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ അത് കാമാഭിലാഷമായി. ആ അതീന്ദ്രിയ അഭിലാഷം എന്ന് വെച്ചാലോ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ അതെന്തായി? അതീന്ദ്രിയമായിട്ടുള്ളത് പ്രേമമായിട്ട് മാറാണ്. പ്രേമം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള ആഗ്രഹം. ഗോപികകൾ സ്വന്തമായിട്ട് ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തന മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇങ്ങനെ ഒന്ന് ഭൗതിക ലോകത്ത് കാണില്ല. അപ്പൊ ഗോപികമാർക്ക് എന്തുമാത്രമേ ആഗ്രഹമുള്ളൂ? ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തി മാത്രമാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ
വേറെ ഒന്നും അവർക്ക് ആഗ്രഹമില്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാന്ന് മാത്രമാണ് അവർ ലക്ഷ്യപ്പെടുന്നത്. അങ്ങനെ എവിടെ കാണാൻ സാധിക്കില്ല? ഈ ഭൗതിക ലോകത്ത് അങ്ങനത്തെ ഒന്നും കാണാനായിട്ട് സാധിക്കില്ല. ഗോപികമാരുടെ പ്രേമം കാമമല്ല എന്നതിന്റെ തെളിവ് ഉദ്ധവരുടെ നിലവാരത്തിലുള്ള മഹാഭക്തന്മാർ ഭഗവാന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. അപ്പൊ ഭഗവാന്റെ ഉറ്റുറ്റ സുഹൃത്തുക്കളാണ് ആര്? ഉദ്ധവരെ പോലുള്ള മഹാഭക്തന്മാരെല്ലാവരും തന്നെ. അവർ ഗോപികമാരുടെ കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കൃഷ്ണനോടുള്ള ഗോപികമാരുടെ പ്രേമം കാമാഭിലാഷമല്ലെന്ന് വ്യക്തം ആണെങ്കിൽ ഉദ്ധവർ എങ്ങനെ അവരുടെ കാലടികൾ പിന്തുടരാൻ കൊതിക്കും? അപ്പൊ ഗോപികമാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാനാണ് ആരാഗ്രഹിക്കുന്നത്? ഉദ്ധവർ ആഗ്രഹിക്കുന്നത്. അപ്പോ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാനോടുള്ള അവരുടെ ഗോപികമാരുടെ പ്രേമം കാമാഭിലാഷമല്ലെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ ചൈതന്യൻ സന്യാസവൃത്തി സ്വീകരിച്ചതിന് ശേഷം സ്ത്രീകളുമായിട്ടുള്ള ബന്ധം അദ്ദേഹം കർശനമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കൃഷ്ണാരാധനയിൽ ഗോപികമാരുടെ സങ്കല്പത്തെക്കാൾ ശ്രേഷ്ഠമായ മറ്റൊന്നില്ലെന്നാണ് അദ്ദേഹം പഠിപ്പിച്ചത്. കാമാഭിലാഷം കൊണ്ട് പ്രേരിതമായാൽ എന്ന പോലുള്ള ഗോപികമാരുടെ ഭഗവത് ആരാധന രീതി ചൈതന്യ മഹാപ്രഭു മുക്തകണ്ഠം പ്രശംസിക്കുന്നുണ്ട്. ഗോപികമാർക്ക് കൃഷ്ണനോടുള്ള ആകർഷണം കാമാതുരമാണെന്നും തോന്നുമെങ്കിലും ആ കാമാതുരത അണുപോലും ഭൗതികമല്ലെന്ന ഈ ഒറ്റ കാര്യം തന്നെ വ്യക്തമാക്കും. അപ്പൊ നമുക്ക് എന്ത് തോന്നാം? ഭഗവാനോടുള്ള ഒരു ആകർഷണം അത് കാമാഭിലാഷമാണെന്ന് നമുക്ക് തോന്നാമെങ്കിലും, കാമാതുരമാണെന്ന് തോന്നുമെങ്കിലും ആ കാമാതുരത ഒരു അണു പോലും എന്നല്ല ഭൗതികമല്ലെന്നാണ് അതിവിടെ പറയുന്നത്. കുബ്ജയും ഗോപികമാരും ഒന്നാണ്. കുബ്ജയുടെ കാമം ഏതാണ്ട് കാമാഭിലാഷമായിട്ടാണ് പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത്. അവരുടെ കൃഷ്ണപ്രേമം മിക്കവാറും ഭൗമമായിരുന്നു. അതുകൊണ്ട് അത് ഗോപികമാരുടേതിനെ താരതമ്യം ചെയ്തത്. അപ്പൊ ഗോപികമാരുടെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ കുബ്ജയുടെ എന്താണ്? ഭൗതികമായിട്ടുള്ള അഭിലാഷമാണ്. ഗോപികമാരെങ്ങനെയാണ്? ഗോപികമാർക്ക് ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിന്റെ അപ്പുറത്തായിട്ട് യാതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുബ്ജയ്ക്ക് എങ്ങനെയാണ് ഭഗവാനോട് ആകർഷണം തോന്നാണ്? ഭഗവാന്റെ ശരീരത്തിനോട്. കുബ്ജ എന്ന് വെച്ചാല്, കുബ്ജ എന്ന് പറഞ്ഞാൽ കൂനിയാണ്. കുബ്ജ എന്ന് വെച്ചതിന്റെ അർത്ഥം തന്നെ എന്താ വരുന്നത്? ഒരു കൂനുള്ളവൾ എന്നാണ്. ശരീരം കൂനായിട്ടുള്ളതെന്നാണ് കുബ്ജ എന്ന് പറയുന്നത്. എന്താണ്? ഭഗവാനോട് ആകർഷണം തോന്നാണ് കുബ്ജയ്ക്ക്. അപ്പൊ കുബ്ജയുടെ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? ഗോപികമാരുടെ പോലെയാണ് കുബ്ജിക്ക് ഉണ്ടായിരുന്ന ഒരു സ്നേഹം എന്ന് പറയാൻ സാധിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുബ്ജിക്ക് ആദ്യം ഭഗവാനെ കണ്ടപ്പോ ഭഗവാനോട് ആ സൗന്ദര്യത്തിൽ ആകർഷകനാണ് ചെയ്യുന്നത് കുബ്ജ. അങ്ങനെ കുബ്ജ സ്നേഹം ഭഗവാനുള്ള ഒരു ആകർഷണം കൊണ്ട് എന്താ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കില് ചന്ദനക്കൂട്ടൊക്കെ ഭഗവാന് നൽകി. അങ്ങനെയാണ് ഭഗവാനോടുള്ള ഭക്തി കണ്ടിട്ട് ഭഗവാൻ ആ കുബ്ജയുടെ കാലിന്മേൽ ചവിട്ടിട്ട് താടി പിടിച്ച് ഉയർത്തുമ്പോ ആ ശരീരത്തിലെ വളവുകളെല്ലാം മാറ്റി സുന്ദരിയാക്കി മാറ്റാണ് ചെയ്യുന്നത്. ആരെ? കുബ്ജയെ. ഭഗവാൻ. കുബ്ജ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞില്ല, കൂനുള്ളവൾ എന്നാണ് അതിന്റെ അർത്ഥം തന്നെ. കൂനുള്ളവളായിരുന്നു. 3 വളവുകൾ ഉണ്ടായിരുന്നു ആർക്ക്? കുബ്ജയ്ക്ക്. അപ്പൊ കാണാനായിട്ട് ശരീരം കൊണ്ട് തന്നെ ഒരു സൗന്ദര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അങ്ങനെ കുബ്ജനെ അത് മാറ്റിയെടുത്ത് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ കുബ്ജയ്ക്ക് ഭഗവാന്റെ ആ ശരീരത്തിനോടാണ് എന്തുണ്ടായിരുന്നത്? ആകർഷണം ഉണ്ടായിരുന്നത്. അപ്പൊ ഇത് ഗോപികമാരുടെ പോലുള്ള ഒരു സ്നേഹമല്ല ആർക്കുണ്ടായിരുന്നത്? കുബ്ജയ്ക്ക് ഉണ്ടായിരുന്നത്. അതിനെ കുബ്ജയുടെ അതുകൊണ്ട് കാമപ്രായം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുദേവ് കി ജയ, നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഇവിടെ പറഞ്ഞ 22:154 അല്ലെ? ഭാഗം ഇല്ലല്ലോ മതം. കണ്ടില്ല, അതാ ഞാൻ നോക്കണ. ബുക്കിലില്ലാത്തത് നമുക്ക് വേണ്ട, പക്ഷെ അത് എന്താന്ന് നോക്കാന്ന് വെച്ചിട്ടുണ്ട്. മത്തിലീല അല്ലേ കണ്ടത്? മത്തിലീല 22:154 അല്ലേ കണ്ടത്? ചൈതന്യം.
ഡിവോഷണൽ സർവീസ് ഈ സ്പോണ്ടേനിയസ് ലവ് ഇൻ പറയും. സ്വതസിദ്ധമായ സ്നേഹത്തിലുള്ള ഭക്തി സേവനം വൃന്ദാവന നിവാസികൾ വ്യക്തമായി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അവരുടെ ഭക്തി സേവനമായി പൊരുത്തപ്പെടുന്ന ഭക്തി സേവനത്തെ രാഗാനുക ഭക്തി എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ സ്വതസിദ്ധമായ സ്നേഹ സേവനത്തിന്റെ പശ്ചാത്തലത്തിൽ ഭക്തി സേവനം ചെയ്യാം. അപ്പൊ അവരുടെ പിന്തുടർന്ന് പോകുന്നത് രാഗാനുക ഭക്തി. അതൊക്കെ സ്വതസിദ്ധമായ സ്നേഹത്തിലുള്ള ഭക്തി സേവനം എന്നാണ് ഇവിടെ പറയുന്നത്. 154 പിന്നെ 155 ഉണ്ടായിരുന്നോ? 156, 57. 56, 57. ഇതാണ് പറഞ്ഞത്. സ്വതസിദ്ധമായിട്ട് ചെയ്യുന്നത് രാഗാത്മികവും, പിന്നെ അത് പാത പിന്തുടർന്ന് മറ്റുള്ളവർ ചെയ്യുന്നത് രാഗാനുകവും. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതിനായിട്ട് ബന്ധപ്പെട്ട പോയിന്റ് ആയതുകൊണ്ട് അവർ എടുത്തിട്ടതായിരിക്കും. നമുക്കത് വേണമെന്നില്ല കേട്ടോ. കാരണം ഹരേഷ മാതാജി കട്ടായി.